സോ ഇന്നത്തെ നമ്മുടെ മെയിൻ ഹീറോ ബിൽഡ് എഗ് റാമൻ ആണ്. അങ്ങനെ ഒരു കപ്പിൽ 500 ml വാട്ടർ എടുക്കുക. വൺസ് വാട്ടർ കംസ് ടു ബോയിൽ നമ്മൾക്ക് ആ റാമൻ എടുത്തിട്ട് ഈ ബോയിലിംഗ് വാട്ടറിലേക്ക് ഇടാം. ലെറ്റ് ഇറ്റ് സിറ്റ് ഫോർ 3 minutes, എന്നാലേ പ്രോപ്പറായിട്ട് അത് കുക്ക് ആവുള്ളൂ. ഓൾമോസ്റ്റ് കുക്കായി വരുമ്പോൾ ആഡ് ദ ടോപ്പിംഗ് ടു ദ റാമൻ ആൻഡ് മിക്സ് ഇറ്റ് വെൽ ആൻഡ് ലെറ്റ് ഇറ്റ് സിറ്റ് ഫോർ 1 minute. ലാസ്റ്റ് നമുക്ക് ആ ചീസി പൗഡറും കൂടി ആഡ് ചെയ്യുക. വൺസ് എവറിത്തിങ് ഇറ്റ്സ് മിക്സ്ഡ് വെൽ, ഗിവ് ഇറ്റ് എ ഗുഡ് സ്റ്റിർ ആൻഡ് serve it on a plate. If you are a cheesy lover, you must try this. Even my mom, who never holds back her opinion, took one bite and said it was super.